Gulf News തുടർന്നു ബഹ്റൈനിൽ 40ാം ദേശീയ ദിനം ആഘോഷിച്ചു രാജ്യത്തെ ജനങ്ങളുടെ താൽപര്യങ്ങൾ പൂർത്തിയാക്കാൻ പ്രഥമ പരിഗണന നൽകുമെന്ന് രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ പറഞ്ഞു ബഹ്റൈനിൽ ദേശീയ ദിനാഘോഷങ്ങൾ നടന്നു രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയ്ക്കും പ്രധാനമന്ത്രി പ്രിൻസ് ഖലീഫ ബിൻ സൽമാൻ അൽ ഖലീഫയ്ക്കും കിരീടാവകാശി പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയ്ക്കും പിന്തുണയുമായി ജനങ്ങൾ എത്തി റോഡുകൾ വാഹനങ്ങൾ എന്നിവ അലങ്കരിച്ച് സ്വദേശികൾക്കൊപ്പം വിദേശികളും ആഘോഷങ്ങളിൽ പങ്കുകൊണ്ടു ഇതോടനുബന്ധിച്ച് എയർ ഷോയും നടന്നു രാജ്യത്തെ വിവിധ കുറ്റങ്ങളുടെ പേരിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന 123 പേർക്ക് രാജാവ് മാപ്പ് നൽകി രാജാവിന്റെ 12ാം സ്ഥാനാരോഹണ വാർഷികം പ്രമാണിച്ച് നൽകിയ സന്ദേശങ്ങളിൽ രാജ്യത്തെ ജനങ്ങളുടെ താൽപര്യം പൂർത്തീകരിക്കാൻ പ്രഥമ പരിഗണന നൽകുമെന്നും എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് രാജ്യത്തിന്റെ പുരോഗതിക്ക് ശ്രമിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു Trust across generations. UAE Exchange, world's trusted money transferer. Recep Cargo, UAE, Oman, Kuwait, Bahrain, Qatar, Jeddah, Riyadh, Dammam. കാർഗോ രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള വിശ്വസ്ത സ്ഥാപനം പ്രവാസികളുടെ എല്ലാവിധ കാർഗോ ആവശ്യങ്ങളും ഏറ്റവും വിശ്വസ്തതയോടെ വളരെ വേഗത്തിൽ രജബ് കാർഗോയിലൂടെ രജബ് കാർഗോ UAE, ഒമാൻ കുവൈത്ത് ബഹ്റൈൻ ഖത്തർ ജിദ്ദ റിയാദ് ദമാം ബഹ്റൈനിലെ ഇന്ത്യൻ സ്കൂൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചു എബ്രഹാം ജോണിന്റെ നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പാരന്റ്സ് പാനൽ മികച്ച വിജയം നേടി സ്റ്റാഫ് പ്രതിനിധിയായി ശ്രീദേവി പണിക്കരെ തെരഞ്ഞെടുത്തു ആർ പവിത്രൻ കെ വി അഷഫ് കണ്ണപ്പൻ സെഗ്വാൻ രമേശ് സാംബശിവൻ ഷൈൻ മേരി സ്റ്റെർലിൻ ജോസഫ് എന്നിവരാണ് ജയിച്ചത് 6184 രക്ഷിതാക്കളിൽ 3804 പേരാണ് വോട്ട് ചെയ്തത് ജുനൈദ് ആലം അന്താരാഷ്ട്ര ഖുറാൻ മത്സരത്തിന്റെ ഒന്നാം ഘട്ടം ബഹ്റൈനിൽ തുടങ്ങി 49 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് കേരളത്തിൽ നിന്നും ത്വൽഹ മുഹമ്മദാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എത്തിയിരിക്കുന്നത് ഈസ കൾച്ചറൽ സെന്ററിലാണ് മത്സരം നടക്കുന്നത് ബഹ്റൈനിലെ ഗൾഫ് ഹോട്ടലിൽ നടന്ന 18ാമത് ഇസ്ലാമിക് ബാങ്കിംഗ് അന്തർദേശീയ സമ്മേളനത്തിന്റെ സാമ്പത്തിക സഹായം ബഹ്റൈൻ ഫിനാൻഷ്യൽ ഹാർബർ നൽകും വിവിധ രാജ്യങ്ങളിലെ ഇസ്ലാമിക് ബാങ്ക് പ്രതിനിധികൾ ഇതിൽ പങ്കെടുത്തിരുന്നു അറബ് സഹകരണ മേഖലയിലെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആവശ്യമായ നിരവധി പദ്ധതികൾ സമ്മേളനത്തിൽ ആസൂത്രണം ചെയ്തു ബഹ്റൈനിലെ ഇന്ത്യൻ സ്കൂൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യുണൈറ്റഡ് പാരന്റ്സ് പാനൽ വിജയാഘോഷം സംഘടിപ്പിച്ചു നമ്മൾ പാടിച്ചു